ഹായ് ഓൾ, വെൽക്കം ബാക്ക് ടു ബീബോസ് മലബാർ കിച്ചൺ. അപ്പം നമ്മളിന്ന് വേറൊരു വെറൈറ്റി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളെല്ലാവരും പഴംപൊരി വീട്ടിലെപ്പോഴും തയ്യാറാക്കി എടുക്കുന്നതാണ്. നമ്മളൊക്കെ മൈദപ്പൊടി വെച്ചിട്ടാണ് ചെയ്തെടുക്കുക. ഇത് നമുക്ക് ഇന്നൊരു വെറൈറ്റി ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ചെയ്ത് കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻ്റ് ഇടണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പഴംപൊരിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിവിടെ ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പ് ആട്ടപ്പൊടിയാണ് എടുക്കുന്നത്. നമ്മളിവിടെ മൈദപ്പൊടി യൂസ് ചെയ്യണേ ഇല്ല. ഒരു കപ്പ് ആട്ടപ്പൊടി, അത് നമ്മൾ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് കൂട്ടാം അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറയ്ക്കാം. പിന്നെ ഒരു അരക്കപ്പാണ് ഞാനിവിടെ അളവ് കാണിക്കുന്നത്. അതിൻ്റെ പകുതിയേ ഞാൻ എടുത്തിട്ടുള്ളൂ അരിപ്പൊടി. അപ്പോൾ ഒരു കാൽ കപ്പ് അരിപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു നുള്ളി ഏലക്കപ്പൊടി നമ്മൾ പൊടിച്ച് വെച്ചത് അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. അത് ഏലക്കയുടെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ ചേർത്തിയാൽ മതി. പിന്നെ ഇതിലേക്ക് നമുക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ ആവശ്യത്തിന് ഉപ്പ്, 2-3 ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടി കൊടുക്കാം. നല്ല പയ്ത്ത പയാണ്. അപ്പം ഞാനിവിടെ ഒരു 3 ടീസ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു യെല്ലോ ഒരു ചെറിയ കളറിന് വേണ്ടിയിട്ട് 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു കോഴിമുട്ടയാണ്. അപ്പം നമ്മളിതിൽ സോഡാ പൊടിയൊന്നും ചേർത്ത് കൊടുക്കണില്ല. കോഴിമുട്ട ചേർത്തിട്ട് നല്ലോണം ഒന്ന് നമ്മൾ മിക്സ് ചെയ്തൊന്ന് റസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്ന ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ആണ് വാനില എസൻസ്. അതൊരു 1/2 ടീസ്പൂണ് ചേർത്ത് കൊടുക്കുക. ഈ വാനില എസൻസ് ചേർത്ത് നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റാണ്. ഇനി നമ്മൾ ഈ മാവ് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് വെള്ളം അല്ല ചേർത്ത് കൊടുക്കുന്നത്, പാലാണ്. നല്ല പശുമ്പാൽ, എന്താണ് ഫ്രിഡ്ജിൽ വെച്ച് തണുത്തതല്ല, തണുപ്പില്ലാതെ നോർമൽ തണുപ്പിലുള്ള പാലാണ് നമുക്കിതിലേക്ക് വേണ്ടത്. അപ്പോൾ ആവശ്യത്തിന് പാലൊഴിച്ച് നമ്മൾ സാധാ വെള്ളമൊഴിച്ച് നമ്മൾ കുഴച്ചെടുക്കണം അതേ ഒരു തിക്നെസ്സിൽ പാലൊഴിച്ചിട്ട് നമുക്ക് ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് എടുത്ത ഉപ്പ്, പഞ്ചസാര ഇതൊക്കെ ഇതേ അളവിൽ തന്നെ നിങ്ങൾ എടുക്കണം എന്നൊന്നുമില്ല. അത് നിങ്ങൾ ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് കുറച്ചെടുക്കാം. അതിൽ മധുരം കൂടുതൽ മധുരം ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് മധുരം അധികം ഇട്ടുകൊടുക്കാം. അപ്പോൾ നിങ്ങൾ മധുരം ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് വേണം ഇട്ടുകൊടുക്കാൻ. പാലും വാനില എസൻസും ഒക്കെ ചേർത്തിട്ട് നമ്മൾ ഈ ആട്ടപ്പൊടിയിൽ കുഴച്ചെടുക്കണ ഈ ബാറ്റർ നല്ല ടേസ്റ്റാണ് ഈ പഴംപൊരിക്ക്. ഒരു പ്രാവശ്യം നിങ്ങളെല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ആ തൊട്ട് താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് വരുന്ന ബെൽ ബട്ടനും പ്രസ് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന ഓരോ റെസിപ്പീസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് പെട്ടെന്ന് കിട്ടുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യണം, കമൻ്റ് ഇടണം. അപ്പോൾ നിങ്ങൾ അറിയിക്കും, ഓരോ കമൻറ്റും അറിയിക്കുമ്പോഴേ നമുക്കത് ഒന്നുകൂടെ മെച്ചപ്പെടുത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ നമ്മളെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു നമ്മുടെ സമയത്തിനനുസരിച്ച് ഒരു 15 മിനിറ്റോ 20 മിനിറ്റോ നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി ഞാനിവിടെ നല്ല പയ്ത്ത പയാണ്, നല്ലോണം പയ്ത്ത പയാണിത്. ഈ നല്ലോണം പയ്ത്ത പായിട്ട് ചെയ്യുന്നതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ ഞാനിത് നല്ല പയ്ത്ത പയാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ 2 അറ്റവും നമുക്ക് മുറിച്ച് മാറ്റാം. എന്നിട്ട് ഈ തോലോട് കൂടി തന്നെ സ്ലൈസ് ചെയ്തെടുക്കണം. അപ്പം നമുക്ക് വലിയ കട്ടില്ലാതെ പയം ഇങ്ങനെ ചെത്തിയെടുക്കാൻ പറ്റും. എന്നിട്ട് നമുക്ക് അതിന് ശേഷം അതിമന്ന് അതിൻ്റെ തൊലി എടുത്ത് മാറ്റിക്കളഞ്ഞാൽ മതി. നമ്മളെപ്പോഴും പഴംപൊരി ഉണ്ടാക്കുമ്പോൾ നല്ല പയ്ത്ത പയം എടുക്കണതാണ് കേട്ടോ, നല്ല ടേസ്റ്റ്.
ഇത് ഞാൻ ചെത്തിയെടുക്കണത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കണം. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല കട്ടി വലിയ കട്ടില്ലാണ്ട് ഇങ്ങനെ ചെത്തിയെടുക്കാൻ പറ്റും. ഇപ്പം ഞാനിവിടെ എല്ലാ പയവും ഇങ്ങനെ ചെത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഈ തൊലി ഭാഗം വേസ്റ്റ് വേറൊരു പാത്രത്തേക്ക് മാറ്റിയെടുക്കാം. ഇതിനി പെട്ടെന്ന് നമുക്കിതുപോലെ ഇതിൻ്റെ തൊലി ഊരിയെടുക്കാൻ പറ്റും. അപ്പം ഞാനിവിടെ എല്ലാ പഴത്തിൻ്റെ തൊലി മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മാവിൽ മുക്കിയിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു പാൻ വെച്ച് അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചുകൊടുക്കാം. ഓയിൽ ഞാൻ എല്ലാ വീഡിയോസിലും ഓയിൽ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഏത് ഓയിലാണോ യൂസ് ചെയ്യണത്, കോക്കനട്ട് ഓയിലോ സൺഫ്ലവർ ഓയിലോ ഏതാന്ന് നിങ്ങളുടെ സൗകര്യം പോലെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച മാവിൽ ഈ ഓരോ പഴവും മുക്കിയെടുത്തിട്ട് ചൂടായ എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ. ഞാൻ കുക്ക് ചെയ്യുമ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കട്ടോ. അപ്പോൾ നമ്മളടുത്ത് എന്തെങ്കിലുമൊക്കെ തെറ്റുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ അത് ശരിയാക്കിയിട്ട് നിങ്ങളെ മുന്നിൽ നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യണതാണ്. അപ്പോൾ നിങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുറവുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അറിയിക്കണം. അപ്പോൾ നമ്മുടെ പഴംപൊരി ഒരു ഭാഗം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മളിതിൽ കൂടുതലും ആട്ടപ്പൊടി യൂസ് ചെയ്യണതുകൊണ്ടാണ് ഇതൊരു ബ്രൗൺ കളറാവണത്, കരിഞ്ഞു പോകണതൊന്നുമല്ല. മൈദപ്പൊടി യൂസ് ചെയ്യുമ്പോഴാണ് ഒരു യെല്ലോ വൈറ്റ് ആഷ് കളറ് വരല്. ഇത് ആട്ടപ്പൊടി ആയതുകൊണ്ടാണ് ഇങ്ങനൊരു കളർ വരേണ്ടത്. അപ്പം നമ്മുടെ പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. ഞാനിവിടെ എല്ലാ പഴംപൊരിയും കോരിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള പഴവും വെച്ച് ഫ്രൈ ചെയ്തെടുക്കാം.
നമ്മൾ ഈ പഴം മാവിൽ മുക്കിയിട്ട് എണ്ണയ്ക്ക് ഇടുന്ന സമയത്ത് ഒട്ടും തീ കുറച്ച് വെക്കരുത്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് എണ്ണ നല്ല ചൂടുള്ള ടൈമിൽ വേണം നമ്മൾ എപ്പോഴും എന്ത് സാധനം പൊരിച്ചെടുക്കുമ്പോഴും ചെയ്യാൻ. അപ്പോഴേ നമ്മളെ പഴംപൊരിക്ക് എന്താണ് നല്ലൊരു പഴംപൊരി നല്ലോണം പൊങ്ങി വരുള്ളൂ. അപ്പം നമ്മുടെ പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതും കോരിയെടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പം നമ്മുടെ പഴംപൊരി റെഡി ആയിട്ടുണ്ട്. ഇത് ശരിക്കും നമ്മൾ ഹോട്ടലിൽ നിന്ന് കഴിക്കണ രുചി എന്നൊന്നും ഞാൻ പറയില്ല. ഹോട്ടലിൽ നിന്ന് കഴിക്കണതിനെക്കാട്ടും രുചിയാണ്. ഇതുപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പീസിനായിട്ട് നിങ്ങൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ബീബൂസ് മലബാർ കിച്ചണിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇനി നെക്സ്റ്റ് നല്ലൊരു വീഡിയോസുമായി വരുന്നത് വരെ ബൈ ബൈ.